സാധനമുണ്ട്, നമുക്ക് എപ്പോൾ വേണമെങ്കിൽ എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനെടുത്തേക്കുന്നത് ബ്രെഡും ജാമും പിന്നെ ചോസ് പോലത്തെ ഒരു സാധനം, പാല്, ബട്ടർ, ജ്യൂസ്. ഇതൊക്കെ കഴിച്ച് നമ്മൾ റൂമിലേക്ക് പോകണം. ഞാൻ മാത്രമാണ് ഇപ്പോൾ പോകുന്നുള്ളൂ, അവരവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, റൂം വേഗം ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. അവരുടെ പ്രൈവസി കാര്യങ്ങളൊന്നും നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ. സോ വേഗം കാണിച്ചു തരാം. ഞാൻ ഒരു പ്ലാനും ഇല്ലായിരുന്നു വീട്ടിൽ എടുക്കണമെന്ന്, പിന്നെ ഞാൻ ഓർത്ത് വന്നാൽ എടുത്തേക്കാം. മൂന്നാം നിലയിൽ ഇതാണ് മുറി. ഇതാണ് മുറി. ഈ മഞ്ഞം ഈ പെട്ടിയുണ്ടോ? അല്ല, ഈ പെട്ടിയുണ്ട്. ഇവിടെ ഞാൻ കിടക്കുന്നത്. ഇവിടെ ഹീറ്ററുണ്ട്. എൻ്റെ വെളിയിൽ നിന്നുള്ളൂ, പക്ഷെ വെളിയിലേക്ക് കിടന്നു കാണാമോ? ഇതിലൊക്കെ എന്തോ ഉണ്ട്. ഇതാണ് മുറി. ഇത്രേ ഉള്ളൂ. ഇവിടെ ഒരാൾ, ഇവിടെ ഒരാൾ, ഇവിടെ ഒരാൾ, ഇത്രയേ ഉള്ളൂ. സോ ഞങ്ങളിപ്പം സെമിനാർ സ്റ്റാർട്ടായിട്ടുണ്ട്. അതായത് ഇന്നലെ സ്റ്റാർട്ടായതാണ്, പക്ഷേ ഇപ്പോൾ ക്ലാസ് പോലെ സംതിങ് എന്തൊക്കെയുണ്ട്. സോ അത് അറ്റൻഡ് ചെയ്യാൻ പോവാം. അതിൻ്റെ ഒന്നും കാണിക്കാൻ പറ്റില്ലായിരിക്കും, പ്രൈവസി ഇഷ്യൂസ്. അപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണത് ശരിക്കും ഇത് ഇന്നലെ സ്റ്റാർട്ടായതാണ്, പക്ഷേ എനിക്ക് ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, ആരും പരിചയമില്ല, ഒന്നുമില്ല. അപ്പോൾ ഇന്നലെ ഞാൻ ഇവരടുത്ത് ചോദിച്ചു, എനിക്കിങ്ങനെ യൂട്യൂബ് ചാനൽ എടുത്തോട്ടെ. അപ്പോൾ ഇവർ കുഴപ്പമില്ല, പക്ഷേ ബാക്കിയുള്ളവരടുത്ത് ചോദിക്കണം. അവരുടെ ഫേസ് കാര്യങ്ങളൊക്കെ ക്യാച്ച് ചെയ്യുമ്പോൾ ചിലർക്ക് പ്രൈവസി പ്രോബ്ലംസ് ഉണ്ട്. എനിക്ക് ആരുടെയും ഫേസ് എടുക്കാനല്ല എന്നവർക്ക് അറിയത്തില്ലല്ലോ. സോ ഇതാണ് നമ്മുടെ അടുക്കള, അല്ലെങ്കിൽ ഡൈനിങ് റൂം. നമുക്ക് വെളിയിലേക്ക് ഇറങ്ങാം. ദിസ് ഈസ് ദ പ്ലേസ്. ഇവിടെയാണ് സെമിനാർ. ഇവിടെ ഈ സ്ഥലത്താണ് സെമിനാർ. താഴെ കുറേ കളിക്കാനുള്ള പ്ലേ സംഭവങ്ങൾ ഒക്കെ ഉണ്ട്. ഈ സ്റ്റെപ്പ് ഉണ്ടോ? ഈ സ്റ്റെപ്പ് കയറി മുകളിൽ പോകുമ്പോഴാണ് ഇതാണ് എന്തോ ഫുട്ബോൾ കളി. കണ്ടോ ഫുട്ബോൾ? എനിക്കറിയത്തില്ല കളിക്കാൻ, ഞാൻ കളി സംഭവം. ഈ വാതിൽ ഓർമ്മയെടുത്തേക്കുന്നത്. അപ്പം സെമിനാർ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഇതായിരുന്നു നമ്മുടെ ലഞ്ച് കേട്ടോ. ഞാൻ എൻ്റെ ഹെയർ സ്റ്റൈൽ മാറ്റി പുതിയതാക്കി. സോ ഫുഡൊക്കെ കഴിച്ചു, സെറ്റാണ്. ഇപ്പോൾ ഇനി ബ്രേക്ക് 1:30 മണി വരെ എന്നിട്ട് പോണം. സോ in India, namaskaram. Namaskar, die alle Leute. Namaskar. Hallo. Die Leute aus unterschiedlichen Ländern. Hallo Leute, ich bin Brenda. Ich bin Julian. Ich bin Aisha. Brenda, Julia, Aisha. Ja, nice to meet us. So, ഇവര് woher kommst du? Ich komme aus Uganda. ഉഗാണ്ട എന്നാണ് ബ്രിൻഡ വരുന്നത്. യുലിയൻ? Ich komme aus Rwanda. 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 Ja. Rwanda. അവിടെ നിന്നാണ് വരുന്നത്. ഐഷ? Und ich komme aus Togo. Togo. Ist es Afrika? Ja, genau. Ostafrika. Nordafrikans, ja. ഇവരെല്ലാവരും ആഫ്രിക്കൻസ് ആണ്. Ja. Sie ist bei uns. Und sie ist schon in Afrika, people. ഇനി ഇവിടെ വേറെ കുറേ പേരുണ്ട്. ഇപ്പോൾ ഇവരാണ് ഇവിടെ ഉള്ളൂ. ഇനി അപ്പുറം വരെയൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടോയെന്ന് അറിയത്തില്ല. സോ ഞങ്ങളിപ്പോൾ ഒരു ഗെയിം കളിക്കാൻ വേണ്ടി പോവാണ്. ഇവരെല്ലാവരാണ് ഉള്ളത്. യെസ്, അപ്പം ഇവരെ കണ്ടല്ലേ. ഹായ് Leute, es geht los! Also,
നമ്മൾ ഒളിച്ച് ഒളിച്ച് തൊട്ടപ്പെടുത്തില്ലേ കളിക്കുന്നുണ്ടോ കേട്ടോ തൊട്ടപ്പെടുത്തില്ലേ കണ്ണുപൊത്തി കളി അതെന്റെ Wir bleiben nur in dieser Gruppe, nicht auf die Talente und so weiter gehen. Wir werden auch so machen. 1, 2, 3, 4, 5, 6, 7, 8, 9, 4. Oh nein. Oh ja. Naja. Wo ist der Mann? Hey Leute, ich denke jetzt wenn eine Person ist sehr schwierig, die muss den einen auch zweite so machen. Echt? Ja genau, es ist sehr schwierig. Hey, sie kann niemals mich suchen, der sucht weiter. Wir haben sehr Moment. noch eins. Okay, was ist das dann? നമ്മൾ കസേരകളി കളിക്കാൻ പോവാണ് യെസ് നമ്മൾ കളിച്ചില്ല ഫുഡ് കഴിക്കാൻ നേരെ ചായ കപ്പ് ഹേ മൈ യൂട്യൂബ് ചാനൽ Yeah? Kein Problem? No. Say your name. Ich heiße Sharaf. Sharaf. Ja, herzlich willkommen zu Haus des Jugend Rotkreuz Einbeck. 100 രൂപ ഇട്ട് നമുക്ക് ചായ കിട്ടും നല്ല ചായ ഓക്കെ സൗലേ ഒരു കേക്കും പിന്നെ ഗ്രേപ്സ് ഞാൻ എക്സ്ട്രാ എടുത്താണ് ചായ ഉണ്ട് ഞാൻ കഴിച്ചു വയറൊക്കെ നിറഞ്ഞു ഞാൻ 2 കേക്കും മുന്തിരി എടുത്തു ചായ എടുത്തില്ല കോഫി ഉണ്ട് പിന്നെ ഫ്രൂട്ടി ഉണ്ട് അതായത് ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവറുള്ള ടീ അതുണ്ട് ഞാൻ ഒന്നും എടുത്തില്ല കാരണം എനിക്ക് കോഫി കുടിക്കണമെങ്കിൽ കുറച്ച് നിബന്ധനകളൊക്കെ ഉണ്ട് ഞാൻ ബ്രൂ മാത്രമേ കുടിക്കത്തുള്ളൂ കേട്ടോ ഇവിടെ ബ്രൂ ഭയങ്കര എക്സ്പെൻസീവാണ് അങ്ങനെയാണ് എന്നോട് പറഞ്ഞത് എനിക്കറിയത്തില്ല ഇവിടെ കാണാനൊക്കെ നല്ല ഭംഗിയാട്ടോ ഇതെൻ്റെ പവർ ബാങ്ക് ഇതിപ്പോൾ കാട് പോലെ ഇരിക്കും പക്ഷേ ഭയങ്കര നേരിട്ട് കാണാൻ നല്ലൊരു രസം ഇപ്പോൾ ഇവിടെ ഇരുട്ടായി തുടങ്ങി അങ്ങോട്ടേക്ക് കുറച്ച് ഇതുണ്ട് ഞാൻ അവിടെ പോയി വീഡിയോ എടുക്കണം എനിക്ക് നാളെ കഴിഞ്ഞ് കൊല്ലും കുക്കിംഗ് Brazil. Aber dann. Ist ja auch nicht so heiß. ഇത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നു വേറൊന്നും ഉണ്ടല്ല ബാക്കിൽ മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട് അപ്പോൾ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരും അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടാക്കിയത് ലൈക്ക് ഞങ്ങൾ ഹെൽപ്പ് ചെയ്തു ഓരോ ആൾക്കാർ അവരവരുടെ നാട്ടിലെ ഫുഡ് ഉണ്ടാക്കി ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല കാരണം ഞാൻ അവർക്ക് റെസിപ്പി അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഈ സാധനമില്ലേ ഇത് കറക്റ്റ് പപ്സ് ആട്ടോ നമ്മുടെ അകത്തെ പപ്സ് എടുക്കാൻ പറ്റില്ല അതെങ്ങനെയാണെന്ന് വെച്ചാൽ പറയാം അതെങ്ങനെയാണ് നമുക്ക് ഇന്ന് ബുധനാഴ്ച ഫുഡ് കഴിക്കുന്നത് സോ നമുക്കിപ്പോൾ ഒരു കുഞ്ഞി പൗസാണ് അതായത് ചെറിയ ബ്രേക്കാണ് ലൈക്ക് നമുക്കിപ്പോൾ ഒരു മണി വരെ ബ്രേക്ക് എടുക്കാം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് രാവിലെ ഫസ്റ്റ് എയ്ഡ് ക്ലാസ് ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഫസ്റ്റ് എയ്ഡ് ക്ലാസ് ഉണ്ടായിരുന്നു അപ്പോൾ അതിന് പോയി അപ്പോൾ അതിൻ്റെ കലാപരിപാടികൾ കേട്ടോ ഇതിലൂടെ ജസ്റ്റ് തലയിലൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ തന്നെ ഫോളോ ചെയ്യുന്നവരാണ് ഇപ്പോൾ നിങ്ങളത് കണ്ടിട്ടുണ്ടാവും കേട്ടോ ലൈക്ക് ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ നിങ്ങളത് കണ്ടിട്ടുണ്ടാവും എൻ്റെ കയ്യിലൊരു കെട്ടുണ്ടായിരുന്നു ഈ കയ്യിലുണ്ടായിരുന്നു ആൻഡ് ഇവിടെ ഒരു ഈ നമ്മൾ എന്തെങ്കിലും മുണ്ടൊക്കെ വരുമ്പോഴത്തേക്കും വെച്ച് കിട്ടില്ലേ അങ്ങനെ പഠിപ്പിച്ചതാണ് അപ്പോൾ അതെല്ലാവരും ചെയ്തു ലൈക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു യെസ്
അപ്പോൾ ഇവിടെ കണ്ടോ ഒരുമാതിരി ഒരു ക്ലൈമറ്റ്, മഴ പെയ്യും എന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ട്, എന്നാൽ തണുപ്പ് പോകണം, ഒരു സുഖമില്ല. യെസ്, അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം പൗസാണ്. അപ്പോഴത്തേക്ക് ഞാനൊരു റീല് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാൻസ് പഠിക്കട്ടെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എയ്ഡ് പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോകണം. ഇന്ന് ഇച്ചിരി താമസിച്ചുപോയി, പക്ഷെ കുഴപ്പമില്ല, കാണിച്ചു തരാം എന്താ ചായക്ക് എന്ന് കേട്ടോ. യെസ്, അപ്പോൾ ഞാൻ പോട്ടെ, നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. ചായ എടുത്തില്ല, കേൾക്കാം. ഇത് ക്രിസ്മസിൻ്റെ പരിപാടി കേട്ടോ. ഇവിടെ ക്രിസ്മസ് ഭയങ്കര ആഘോഷമാണ്. അപ്പോൾ ഞങ്ങൾ ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയോ സാധനമൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഞാൻ ലാസ്റ്റ് മടുത്ത് എനിക്ക് നല്ല ദേഷ്യം വന്നു. ഇപ്പോൾ മാർത്ത ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ ഈ സാധനം, എനിക്ക് ഞാൻ ചെയ്ത് എനിക്ക് ഭ്രാന്ത് പിടിച്ചു. മനുഷ്യൻ്റെ ക്ഷമേനെ പരീക്ഷിച്ചിട്ടുണ്ടല്ലോ. അയ്യോ, ഞാൻ നിർത്തി സോ എന്നെ കാണാൻ പറ്റില്ലായിരിക്കും, ഒരു മിനിറ്റ് കേട്ടോ. എനിക്ക് വളരെ രസകരമായി, ഇതൊന്ന് ബ്ലോക്കാണോ അല്ല, എനിക്ക് വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട് നിങ്ങളുടെ അടുത്ത്. അതായത് ഇപ്പോൾ ഞാനിവിടെ സെമിനാറിന് വന്നേക്കല്ലേ, ഇവിടെ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിലൊരു ആളുണ്ട്, പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം പുള്ളിക്കാരി കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു സൗത്ത് ഇന്ത്യൻ, തമിഴ്നാട്ടിൽ നിന്നാണ്. അപ്പോൾ അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം തമിഴ് അറിയത്തില്ല, കുറച്ച് എന്തൊക്കെയോ അറിയാം. വണക്കം, നன்றി, പിന്നെന്താ ഞാൻ ഉങ്ങളി കാതലിക്കറേ ഇങ്ങനെയൊക്കെ പറയും, അല്ലാണ്ട് ഒത്തിരി ഒന്നും അറിയത്തില്ല. എന്നിട്ട് ഞാൻ ഇന്ന് എഴുതി കൊടുത്തു, ലൈക്ക് എന്നെ മാമ ഇപ്പടിയെല്ലാം പേசுறீங்க, അങ്ങനെ കുറച്ച് തമിഴ് എനിക്കറിയാവുന്നത്. നമ്മൾ തമിഴ് സിനിമ കാണുന്നത് നമുക്ക് അത്യാവശ്യം അറിയാമല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു ഇതിൽ എന്തൊക്കെയാണ് വേണ്ടത്, ഞാൻ ഉങ്ങളെ ரொம்ப മിസ് பண்ணிட்டே അങ്ങനെയൊക്കെ ഞാൻ കുറച്ച് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ പുള്ളിക്കാരി ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയും. അയ്യോ, ഇന്ന് 4ാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മളിന്ന് ഇങ്ങോട്ട് ഒരു ട്രിപ്പ്, ഉരുളവല്ല, ലൈക്ക് ഒരു കുഞ്ഞ് ഒരു ഔട്ടിങ് ഹനോവറിലേക്ക് പോവാണ്. സോ വേഗം റെഡിയായി. ജസ്റ്റ് ഞാൻ നല്ല സമ്മർ ക്ലോത്ത്സൊക്കെ ആയിരുന്നു ഇട്ടത്, പക്ഷെ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഈ ഒരു കണ്ടു അതിൻ്റെ തന്നെ സെയിം ടോപ്പ് കൊടുത്തിട്ടുണ്ട്. സോ നമ്മളിപ്പോൾ എൻ്റെ മാസ്ക് എടുക്കാൻ പറഞ്ഞു, പിന്നെ പാസ്പോർട്ട് എടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഒന്നിച്ചാണ് പോകുന്നത്, ഒരു ടീമായിട്ട് പോകും പോലെ അങ്ങനെയാണ് പോകുന്നത്. സോ അത് പോയി എടുത്തിട്ട് അവിടെ ക്രിസ്മസ് മാർക്കറ്റൊക്കെ കാണാനായിട്ടാണ് പോകുന്നത്. സോ ഞാൻ ആലോചിക്കുന്നുണ്ട് അത് വേറൊരു വ്ലോഗായിട്ട് ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. മേ ബി അത് ഇതിൻ്റെ കൂടെ കണ്ടില്ലെങ്കിൽ അത് ഉറപ്പായിട്ടും വേറെ വ്ലോഗായിട്ടായിരിക്കും വരുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അതാദ്യം കണ്ടിട്ടായിരിക്കും ലൈക്ക് ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്, അതായത് ഈ വീഡിയോ. സോ എന്താണെങ്കിലും വീഡിയോ ഉണ്ടാവും, കാണാൻ മറക്കരുത്. ഫോണുകളൊക്കെ ഞാൻ ബാക്കി കാണിച്ചു. അപ്പോൾ നമ്മൾ ഹനോവർ എത്തി. ലൈക്ക് കണ്ടോ മാർക്കറ്റ്. അപ്പോൾ ഇതാണ് ഹനോവർ. സോ നമ്മളിപ്പോൾ ഹനോവറിലാണ്. ഇവിടെ കുറച്ച് ഷോപ്പിങ്ങിനുള്ള സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയും എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്. ഇന്നൊന്നും നടക്കത്തില്ല. ലൈക്ക് എനിക്ക് ജീൻസ് എടുക്കണം. പിന്നെ എനിക്ക് വിൻ്ററിനായിട്ടുള്ള ഒന്നുമില്ല എൻ്റെ അടുത്ത്, വിൻ്റർ എസെൻഷ്യൽസ് ഒന്നും. നാട്ടിൽ നിന്ന് വന്നിട്ട് ഞാൻ ഒന്നും കൊണ്ടുവന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. ഇന്ന് നടക്കത്തില്ല, നമുക്ക് പിന്നെ ഒരു ദിവസം വരാം. അന്ന് ഞാൻ വേറെ വ്ലോഗ് എടുക്കുന്നതായിരിക്കും. ഇവിടെ കാണാൻ അടിപൊളിയാണ്, കാണിച്ചു തരാണ്. എനിക്ക് നേരിട്ട് കാണാൻ അടിപൊളിയാണ്. നിങ്ങൾക്ക് എന്തോരം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ക്രിസ്മസ്, ഫുൾ ക്രിസ്മസ് വൈബ്. ഓ ഗുഡ്. ഹനോവർ ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ ഹനോവർ ഇതുവരെ വെളിയിൽ നിന്ന് കണ്ടില്ലായിരുന്നു. ലൈക്ക് എന്താ പറയുക, ഇതുവരെ ഞാൻ വെളിയിൽ നിന്ന് ഹനോവർ കണ്ടില്ല. ഞാൻ ഇതുവരെ ഹനോവർ വന്നിട്ടില്ല. ഹലോ ഹലോ. സോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഹനോവർ, ഫസ്റ്റ് ടൈമാണ്.
ഗുഡ്, ടോട്ടലി ഗുഡ്. അപ്പോൾ ഇനി എന്ത് ഷോപ്പിംഗ് ഉണ്ടെങ്കിലോ കാര്യമുണ്ടെങ്കിലോ ഗ്രോസറി അല്ലാണ്ട് ബാക്കിയെല്ലാം നമുക്ക് ഹാനോവറിൽ വരാം. ടിക്കറ്റ് പോകും, മന്ത്ലി വൺസ് ഓർ ട്വൈസ് വരാം. ഇറ്റ്സ് ഗുഡ്. Say hi. Hello. ഇതൊരു എസ്കേപ്പ് റൂമാണ്. ലൈക്ക് നമ്മളിവിടെ കയറി വഴി കണ്ടുപിടിക്കണം. നമുക്ക് നോക്കാം. Oh my God. Oh my God. Zur Toilette zu gehen zum Händewaschen. Dazu Damentoilette ist ganz hinten links, Herrentoilette ist links am Tresen. Hier vorne. Machst du ein Video? Yeah. Marta, പോർച്ചുഗൽ. ഇപ്പോൾ നമ്മൾ എസ്കേപ്പ് റൂം, അപ്പോൾ നമ്മളിപ്പോൾ കൈയൊക്കെ കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നമുക്ക് ഇനി അതിൻ്റെ അകത്തേക്ക് കയറാം. രസമുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, ക്രിസ്മസ്, ഫുൾ ക്രിസ്മസ് വൈബ്. പിന്നെ ഇതൊക്കെ എന്തോ പ്രേതങ്ങളുടെയൊക്കെ സെറ്റപ്പിൽ അലങ്കരിച്ച് വെച്ചിട്ട് കണ്ടോ, കാണാമോ? അത് കണ്ടോ, എവിടെ നമുക്ക് കാണത്തില്ലായിരിക്കും, വെട്ടമില്ല അവിടെ. നമ്മൾ റൂമിൽ കയറി. ഇതാണ് ഇവിടെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ട്, എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. This traumatized me for the rest of my life. ഡിറ്റേബിൾ ഉണ്ട് ഇവിടെ. ആൾക്കാരുണ്ട്. സമയം 30 മിനിറ്റാണ് നമുക്കുള്ളത്. നമ്മളിവിടെ എന്തോ കണ്ടുപിടിക്കണം, എനിക്കറിയത്തില്ല എന്താ. Knöpfe alle mal drücken, dann passiert was. Alle Knöpfe drücken dort. Drückt mal die Knöpfe. Und das? നെക്സ്റ്റ് ഇതിലേക്ക് കടന്നിരിക്കുന്നു. Wer Zeit kurz schon an die Waage. Okay, die macht jetzt los. Leute suchen. സോ നമ്മൾ ഇപ്പോൾ പോകുന്ന വയനാട് മാർക്കറ്റിലേക്കാണ്, അതായത് ക്രിസ്മസ് മാർക്കറ്റിലേക്കാണ്. സോ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് എല്ലാവരും അവരവരുടെ വഴിക്ക് പോകും. അതിൽ ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ഉള്ളവർക്കൊരു ടിക്കറ്റാണ്. അപ്പം അവർ ഒന്നിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകണം. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ഇവിടെ ചെയ്യാം. ഇവിടെ നിൽക്കണമെങ്കിൽ നിൽക്കാം, പോകണമെങ്കിൽ പോവാം, എന്താ വേണ്ടി ചെയ്യാം. സോ അപ്പോൾ നമുക്ക് ആദ്യം അവിടെ പോവാം, പോയിട്ട് ഫോട്ടോ എടുക്കാം. ഓക്കെ, ഞാൻ വൈനാക്സ് മാർക്കറ്റ് പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം. ഇനി ഇവിടെ എന്നും ഉണ്ട്, ഡിസംബർ വരെ ഉണ്ട്, ഡിസംബർ ലാസ്റ്റ് വരെ ഉണ്ടാവും. സോ ഞാൻ ഒരു ദിവസം വരുന്നുണ്ട് എന്താണെങ്കിലും, അപ്പോൾ വീഡിയോ ആയിട്ട് എടുക്കാം. ഇന്നിനി എടുക്കുന്നിടത്തേക്ക് ഞാൻ ഭയങ്കര മടിയായിരുന്നു, ലൈക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ മൂഡ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ എടുക്കാൻ തുടങ്ങിയേക്കാണ്. ഞങ്ങളിപ്പോൾ ക്രിസ്മസ് മാർക്കറ്റിലൂടെ നടക്കുകയാണ്. How do they say hello in English? India? Yeah. Just say hello. Hello. Hallo. Vanakkam. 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 Sugano. Sugalo. Sugamano. Sugalalo. Sugamano. Sugamano, baby. Oh my God. Sugamano, baby. അപ്പോൾ നമ്മളിപ്പോൾ ക്രിസ്മസ് മാർക്കറ്റിലൂടെ നടക്കുകയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് എന്താ നെക്സ്റ്റ് പരിപാടി ഒന്നും അറിയത്തില്ല. എനിക്ക് ഇത്ര നേരം ഒരു മൂഡില്ലായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്.
സോ ഇപ്പം ഐ ബാക്ക്. ഗുഡ്. ഹേ ആയിഷ. ഹലോ. ഇവരെന്നെ ഇന്ത്യ എന്ന് വിളിക്കുന്നത്. ലൈക്ക് ഇന്ത്യ ഷോർട്ട് ഫോം അല്ല. സോ നല്ല തണുപ്പുണ്ട്. കൈ ഉണ്ടെന്ന് അറിയാൻ പറ്റുന്നില്ല, മൂക്ക് ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല. You know what we say in my mother tongue? Nose? മൂക്ക്. Muka is red because cold. അപ്പം നമ്മൾ എങ്ങോട്ടാണ്? ഇവര് ഗ്ലൂ വൈൻ കുടിക്കാൻ പോവാണ്. കാസി und gehst du Glühwein trinken? Ja. Okay. Und du? Ja, auf jeden Fall. Nein. Look. Alkohol bad. Nicht. Oh, Martha, good. Liefer, aua. ഒരു ഗ്ലൂ വൈൻ കുടിക്കട്ടെ. അപ്പോൾ ആ ടൈമിൽ നമുക്ക് കാണാം എങ്ങനെയുണ്ട് ഗ്ലൂ വൈൻ ആൻഡ് ഹൗസ് ഇറ്റ് ടേസ്റ്റ്. ചോദിച്ചു നോക്കാം, അത് നമുക്കറിയാം. കാസി ഗ്ലൂ വൈൻ കുടിക്കാനായിട്ട് പോവാണ്. Glühwein. Ja. Prost. Trinke. And ask she how's it taste in Portuguese? How's it taste? How the taste? Oh, Taste. como é que sabe? Diz à câmera. Quê? Como é que isso sabe? O gosto que isso tem para a câmera em alemão. Süß. Sweet. Ja. Ja. ഭയങ്കര മധുരാന്ന് പറയുന്നത്. Is this heiß? Heiß Oh, the wow. und mit Alkohol und Wein. Wine. Okay, wine ആണ് and മധുരമുണ്ട് പിന്നെ ചൂടുണ്ടെന്നാണ് പറയുന്നത്. Good. ആൽക്കഹോൾ ഗ്ലൂ വൈൻ കുടിച്ചു. നല്ലതെന്നാണ് പറഞ്ഞത്. ഞാൻ ട്രൈ ചെയ്തില്ല. നോ ഇൻട്രസ്റ്റ്. എൻ്റെ കൈ ഉണ്ടെന്ന് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തണുപ്പാണ്. തണുത്തിട്ട് ചുവന്നിരിക്കുക കൈ. Here is so cold, so ich kann nicht meine Hand fühlen. So schwer. Und auch rot. Es tut dir weh? Es tut dir weh? Was? Probieren? Will you try? From yours? വേദന ഉണ്ടോന്നൊക്കെയാണ് ചോദിച്ചത്. ഓക്കെ. Is this good? Good. I don't like alcohol, but yeah. I need to try it. That's good. ഇതിൻ്റെ ആൽക്കഹോൾ ഉണ്ട്, അതുകൊണ്ട് ഒരു പുളിപ്പ് മധുരം എന്തൊക്കെ ഫീലാണ്. നോട്ട് ഗുഡ്. ഗ്ലൂ വൈൻ കേട്ടിട്ടേ ഉള്ളൂ. ഫസ്റ്റ് കുറച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഒരു സുഖമില്ല. ലൈക്ക് എന്താ ടേസ്റ്റ് ചെയ്യാൻ പറയാം. ടേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടുണ്ട്. അപ്പോൾ അഫ്കോഴ്സ് നമുക്ക് ഈ തണുപ്പത്ത് കുടിക്കാൻ നല്ലൊരു സുഖമുണ്ട്. അതല്ല, പക്ഷേ കുടിക്കുമ്പോൾ പുളിപ്പുണ്ട്, മധുരമുണ്ട്. പുളിപ്പ്, ഒരു മധുരം, പിന്നെ ഈ എന്താ ഒരു സൈസ് ഒരു ടേസ്റ്റ്. ആൽക്കഹോൾ കുടിക്കുന്നവർക്ക് അറിയായിരിക്കും, മേ ബി അത് കിട്ടുമായിരിക്കും. എനിക്കറിയത്തില്ല. ഞാൻ ഫസ്റ്റ് ടൈം ഇച്ചിരി ബ്ലൂ വൈൻ ട്രൈ ചെയ്ത. Es gibt Döner da. Döner? Achso, ich möchte das auch. Es gibt was? എനിക്ക് ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു മൂഡ് ഉണ്ടായിരുന്നില്ല വീഡിയോ എടുക്കാൻ. ലൈക്ക് എനിക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ മക്ഡി കറി, ബർഗർ, ഫ്രൈസ് ഒക്കെ കഴിച്ചു. അതിന് പിന്നെ ഇറങ്ങി. ഇപ്പം എനിക്ക് നന്നായിട്ട് മൂത്രം ഒഴിക്കാൻ പറ്റുന്നുണ്ട്. എന്ത് ചെയ്യണേന്ന് എനിക്കറിയത്തില്ല. ഇവരെല്ലാം പോയായിരുന്നു. അപ്പം ഞാൻ പോയില്ല. അപ്പം ഞാൻ വേറെ കടയിൽ കയറിക്കൊണ്ടിരുന്നു. എനിവേ, നമുക്ക് എന്താണെങ്കിലും തിരിച്ച് ബാനി കയറുമ്പോൾ നമ്മളിപ്പോൾ പ്രീമാർക്ക് പോവാണ്. ഫോർ വാട്ട് എന്ന് എനിക്കറിയത്തില്ല. എന്തെങ്കിലും വാങ്ങാനായിരിക്കും. എനിക്ക് എന്തെങ്കിലും നോക്കണം. ലൈക്ക് ജീൻസ്, ടോപ്പ്, അങ്ങനെ എന്തെങ്കിലും നോക്കണം. എനിക്ക് വിൻ്റർ എസെൻഷ്യലായിട്ട് ഒരു സാധനം ഇല്ല എൻ്റെ അടുത്ത്. സോ എന്തെങ്കിലും എനിക്ക് വാങ്ങണം. സോ നമുക്ക് നോക്കാം. സോ ഹായ് ഗൈസ്, നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, നോക്കി തപ്പിയെടുക്കാം. ജീൻസ്, എനിക്ക് ജീൻസ് വേണം. ആൻഡ് എനിത്തിങ് ഫോർ മൈ വിൻ്റർ എസെൻഷ്യൽ എന്തെങ്കിലും വേണം. സോ നമ്മളിവിടെ ഒരു സെക്ഷനിൽ വന്നിട്ടുണ്ട്. ഗേൾസ് സെക്ഷൻ തന്നെയാണ്. ബട്ട് ഐ ഡോണ്ട് നോ, എനിക്ക് പറ്റിയ സൈസ് ഇവിടെ കിട്ടാൻ എനിക്ക് ചാൻസ് കുറവാണ്. സോ എനിക്ക് വീണ്ടും കിഡ്സിൻ്റെ സെക്ഷനിൽ പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് മേളിലേക്ക് കയറാം. ഐ തിങ്ക് അവിടെയാണ് കിഡ്സിൻ്റെ സെക്ഷൻ എന്നാണ് എൻ്റെ
വിശ്വാസം. യെസ്, നമുക്ക് മുകളിലേക്ക് തന്നെ പോവാം, തിരിച്ച് മുകളിലേക്ക് തന്നെ പോവാം, തിരിച്ച് സെക്ഷനിലേക്ക്. നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന്. ഇല്ലെങ്കിൽ നമുക്കൊരു ദിവസം കൂടെ വരാം കേട്ടോ. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇന്ന് എനിക്ക് ഒത്തിരി ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലൈക്ക് ഒരു പ്ലാനും ഇല്ലാണ്ടാ വന്നേ. എൻ്റെ അടുത്ത് സ്പേസ് ഇല്ല, ഒന്നുമില്ല. സോ നമുക്ക് ജസ്റ്റ് പോയി നോക്കാം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അതാണ് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ. പ്രിമാർക്കിൽ നിന്ന് ഇറങ്ങി, പ്രൈമാർക്കിൽ നിന്ന് ഇറങ്ങി. എനിക്കൊന്നും കിട്ടിയില്ല. ഞാൻ തപ്പി കുറേ. എൻ്റെ അടുത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല, സമയം ഉണ്ടായിരുന്നില്ല. എനിക്കൊന്നും കിട്ടിയില്ല. മാർത്തിക്ക് എന്തോ കിട്ടി, ലൈക്ക് ജാക്കറ്റോ ജാക്കറ്റ്. പിന്നെ കാസി ഒരു ഹൻഷു വാങ്ങിച്ചു അല്ലേ? ഹൻഷു ഓക്കെ. വേറെ ആരും ഒന്നും വാങ്ങിച്ചില്ല. ആൻഡ് ഇനി നമ്മൾ എങ്ങോട്ട് wohin gehst jetzt? Wir? New York oder Bahnhof? Ich weiß das nicht. എന്ത് ഭംഗിയാണ്. ഞങ്ങൾ രാവിലെ ഇതിലായിട്ട് വന്നത്. അപ്പോൾ ഇത്ര ഭംഗി ഉണ്ടായിരുന്നില്ല. നോക്ക് എന്താ അടിപൊളി കാണാൻ. ട്രെയിൻ കയറാൻ പോവാണോ അത് ഇനി ന്യൂയോർക്കിലേക്ക് പോവാണോ എന്ന് അറിയത്തില്ല. നോക്കാം. നമുക്കൊരു ദിവസം വരാം കേട്ടോ. മേ ബി ഈ ശനി അല്ലെങ്കിൽ ഞായർ നോക്കട്ടെ. നമുക്ക് എന്തെങ്കിലും ഒരു ദിവസം വരാം, എന്തെങ്കിലും വാങ്ങാം, എന്നിട്ട് നമുക്ക് പോവാം. ഓക്കെ, എപ്പോഴാന്ന് എനിക്ക് അറിയത്തില്ല. എപ്പോഴെങ്കിലും ഒരു ദിവസം വരാം. നോക്കട്ടെ എനിക്ക് ലീവ് എങ്ങനെയാണെന്ന് ഒന്ന് വീട്ടിൽ പോയിട്ട് നോക്കട്ടെ. എന്നിട്ട് നമുക്ക് ഒരു ദിവസം ഷോപ്പിങ്ങിനായിട്ട് വരാം, കുറച്ച് സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങാനായിട്ട്. ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്. ഇപ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ ഭയങ്കര സംഭവം നടന്നു. എനിക്ക് എൻ്റെ മുഖത്ത് എനിക്ക് എക്സൈറ്റ്മെൻറ്റ് കാണാമായിരുന്നു. പക്ഷെ എന്താ നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ. ലൈക്ക് ഞാൻ ഇപ്പോൾ എണീറ്റ് വന്നുള്ളൂ. എണീറ്റ് ജസ്റ്റ് ഞാൻ വിൻഡോയുടെ ഇത് താത്തി. അയ്യോ ഞാൻ ഇത് എന്തോ കിടക്കുക, പുല്ലിക്കൂടെയൊക്കെ എന്തോ കിടക്കുക. എന്നാൽ എനിക്കത് മനസ്സിലായില്ല. എനിക്കിപ്പോൾ സ്നോ ഇവിടെ വെട്ടമില്ല, ലൈക്ക് ലൈറ്റ് ഓഫ്. അതുകൊണ്ട് ഞാൻ ഇവിടെ വെട്ടമുണ്ട്. സോ സ്നോ, അയ്യോ എനിക്കിനി എൻ്റെ ഫസ്റ്റ് ഞാൻ സ്നോ കണ്ടായിരുന്നു. പക്ഷേ ഒരു ലിറ്റിൽ ബിറ്റേ കണ്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻ്റ് ഒന്നും വരില്ല. നമ്മുടെ ഈ ഫ്രീസറിൽ നിന്നൊക്കെ എടുത്തിട്ട് വീട്ടിൽ ചുമ്മാ നമ്മൾ സ്നോ ഇടൂലേ, അത്ര സ്നോ ഞാൻ കണ്ടുള്ളൂ. ഇതിപ്പോൾ ഒത്തിരി സ്നോ ഉണ്ട്. ഞാൻ കണ്ടു, ശരിക്കും ഞാൻ കണ്ടു. സോ സ്നോ ഒന്ന് നമുക്ക് കാണാം. നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്കറിയത്തില്ല. ഈ കിടക്കുന്ന സ്നോ സോ മച്ച് കണ്ടോ. ശരിക്കും ഒരു നിങ്ങൾക്ക് കാണാമോ എനിക്ക് കാണാം. എനിക്കത് നന്നായിട്ട് കാണാം. ലൈക്ക് എന്താ പറയുക, ഇതിപ്പോൾ ഇരുട്ടായി ഇവിടെ. എങ്ങനെ എന്താ ഈ വെള്ളയൊക്കെ കണ്ടോ? നമുക്ക് വെളിയിലിറങ്ങുമ്പോൾ ശരിക്കും കാണാം. ഞാനിപ്പോൾ ജനല് തുറന്നു. അയ്യോ അതേ ഇപ്പോഴും സ്നോ പെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ടു. സ്നോ കയ്യിലൊന്നും എടുക്കട്ടെ. ഞാൻ സാഹസം കാണിച്ചാട്ടോ സ്നോ എടുക്കുന്നേ. ഇത് ജസ്റ്റ് നമ്മുടെ ഫ്രീസറിൽ നിന്ന് എടുക്കുന്ന ഐസും കേട്ടാ, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നല്ലൊരു സന്തോഷം. ഞാൻ എടുക്കട്ടെ. എന്താ കാണാമോ? ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത്ര സ്നോ ഇവിടെ കാണുന്നത്. ഫ്രീസറിൽ നിന്ന് എടുക്കുന്ന ഐസും കേട്ടാ, അത്രേ ഉള്ളൂ. ഇത് എപ്പോഴും സ്നോ പെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് കാണാമോ എന്ന് എനിക്ക് അറിയത്തില്ല. സ്നോ പെയ്യുന്നത് കാണാമോ? ഇപ്പം പെയ്യുന്ന കാണത്തില്ലേ ഒരു സാധനം ഇങ്ങനെ വീഴുന്നേ. നോക്കട്ടെ. അതാ പറന്നു പോകുന്നതാ വരുന്നു മൊത്തം സ്നോയാ. ഈ പറന്നൊക്കെ ചാടുന്നില്ലേ, ഇതൊക്കെ സ്നോയാണ്. കണ്ടോ ഒങ്ക് കിടക്കുന്നേ, ഫുള്ള് സ്നോ. അയ്യോ ഗായ്സ്, ഇവിടെ ഇപ്പോഴും സ്നോ പെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് അറിയത്തില്ല നിങ്ങൾക്ക് കാണാൻ പറ്റുമോ. ഞാൻ കണ്ടോ കാണത്തില്ലേ? ഞാനിപ്പോൾ ലൈറ്റ് കുറച്ചിട്ടേക്കാണ്. ഇവിടെ പെയ്യുന്നുണ്ട്. അതാ ഈ ഇതിലൂടെയൊക്കെ പെയ്യുന്ന കാണാമോ? എനിക്ക് കാണത്തില്ല അല്ലേ? എനിക്ക് നന്നായിട്ട് കാണത്തില്ല. എന്തൊക്കെയോ ചാടുന്നത്. ലൈക്ക് അത് സ്നോയാണ്. അതുകൊണ്ട് ഇവിടെ ഫുള്ള് സ്നോ ആയിട്ട് കവർ ചെയ്തേക്കാണ്. എന്ത് രസമാണ് നോക്കാം അവിടെയൊക്കെ കാണാൻ. നേരിട്ട് കാണാൻ ഒടുക്കത്തെ ഭംഗിയാണേ. അയ്യോ ഇതാണ് സ്നോ. ലൈക്ക് കണ്ടോ, നമ്മുടെ നാട്ടിൽ നമ്മൾ ഫ്രീസറിൽ നിന്ന് ഇത് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ അപ്പം തന്നെ അലുത്ത് പോവും.
ഇത് പക്ഷെ അങ്ങനെ അലുത്ത് പോകുന്നില്ല, ഇങ്ങനെ ഇരിക്കുന്നുണ്ടത് ലൈക്ക്. അപ്പോൾ ഇതാണ് സ്നോ എന്ന് പറയുന്ന സാധനം. നമ്മുടെ നാട്ടിലൊക്കെ ഇത് നമ്മൾ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അലുത്ത് പോകും. ഇതിപ്പോൾ ഞാൻ വെളിയിൽ നിൽക്കുന്നതുകൊണ്ട് ഇത് അലുക്കുന്നില്ല. ലൈക്ക് ഇത് ഹീറ്ററിൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ ഇത് അലുക്കും കേട്ടോ. ഹീറ്ററിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്കും കണ്ടോ നമ്മുടെ നാട്ടിൽ സ്നോ എടുത്ത ആ ഒരു രീതിയായി. വെളിയിൽ പോകുമ്പോൾ എന്നാ പ്രോബ്ലം ഇല്ല. ഇവിടെ എപ്പോഴും സ്നോ പെയ്തോണ്ടിരിക്കുക. ഇപ്പൊ കാണത്തില്ല, ഇവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ചാടി വരുന്നത്, അതാണ് സ്നോ. ഓക്കെ, എൻ്റെ ഫസ്റ്റ് സ്നോ എക്സ്പീരിയൻസ് കാണാൻ പോകുന്നത് സ്നോ പെയ്തോണ്ടിരിക്കുക. ഇവിടെ എൻ്റെ മുടിയിലൊക്കെ കണ്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണാമെന്ന് എനിക്കറിയത്തില്ല, ഈ ബാക്കിലൂടെ പെയ്യുന്ന മൊത്തം സ്നോ. പക്ഷെ ഇത് കാണാൻ ഭയങ്കര രസമുണ്ട്. ലൈക്ക് മേലിലേക്ക് നോക്കുമ്പോൾ നല്ല രസം. Ist das nicht zu kurz? No, kein Problem. നല്ല രസം. നോക്ക്, ഈ സൈഡിൽ നിന്നാണ് സ്നോ വരുന്നത്. കണ്ടോ, ഇതാണ് സ്നോ. ഇങ്ങനെയാണ് സ്നോ പെയ്യുന്നത്. കണ്ടോ സ്നോ. മൈ ഫസ്റ്റ് സ്നോ എക്സ്പീരിയൻസ് ആണ്. നല്ല രസം. ഇവിടുന്ന് പെയ്യുന്നുണ്ട്, കണ്ടോ, ഇവിടുന്ന് പെയ്യുന്നുണ്ട്. ഈ മുകളിലൊക്കെ കാണാൻ നല്ല രസമാണ്. ഈ നേരിട്ട് ഈ മറ്റേ നമ്മുടെ സ്പോഞ്ചില്ലേ, തെർമോക്കോളില്ലേ, ഈ തെർമോക്കോൾ നമ്മൾ പറത്തി വിടില്ലേ, ആ ഒരു ഇതിലായിരിക്കുന്നത്. കാണാമോ എൻ്റെ ഈ മുടി കൂടെയും ഒക്കെ വന്നിരിക്കുന്നത്. ഇതാണ് സ്നോ. നല്ല രസമുണ്ട് കേട്ടോ. തണുപ്പുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തണുപ്പും ഇല്ലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. യാ മൊമെന്റ് മൂക്കിൻ്റെ ഉള്ളിൽ കയറി. പെട്ടി ആദ്യം ഇതെടുത്ത് വെച്ചിട്ടുണ്ടോ, പെട്ടി Hey Martha. Snow is so warm. Yeah, but it's good. നല്ല മഞ്ഞുണ്ട്. ഹായ്, നല്ല രസമുണ്ട് കാണാൻ. അമ്മോ. സോ ഞാൻ വീഡിയോ എടുക്കട്ടെ കേട്ടോ. പോയി ഞാൻ കുറച്ച് റീൽ എടുക്കാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് പോയി എടുക്കട്ടെ. മുഖത്തേക്കൊക്കെ അടിക്കുകയാണ് സ്നോ വന്നിട്ട്. നല്ല രസം. ഈ പഞ്ഞി എന്തോ ചാടി വരുമ്പോലെ ഇരിക്കുന്നു. ഭയങ്കര അടിപൊളി കേട്ടോ കാണാൻ. ഇതെന്താ ഇത്രയും സ്നോ ഞാൻ ആദ്യമായിട്ട് കേട്ടോ കാണുന്നത്. ഇത്രയും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊരു ഭംഗി ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പോയി വീഡിയോ നിനക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എന്ത് രസമാ ഇതിങ്ങനെ ചാടുന്ന കാണാനറിയോ. Oh my god. മുഖത്ത് മേത്തൊക്കെ നല്ല രസമുണ്ട്. കണ്ടോ ഒരു സ്നോ കളിക്കുന്നു. It's time! Welcome in Deutschland! Tut, tut, tut. In ein Bag. Mit Indie. Lisna. Yeah. Full of Lisna. കാശിയുടെ തല നോക്കിയേ. No! നല്ല രസമുണ്ട് കാണാൻ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. നമുക്കിങ്ങനെ മേടിപ്പം. എന്നിട്ട് ഇന്ന് ഫുൾ സ്നോ ആയിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോഴൊക്കെ നേരിട്ട് കാണണം. എൻ്റെ പൊണ്ണു എന്ത് രസമാണെന്നോ. എനിക്ക് അത്രയും ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നില്ല ഫോണിൽ. എനിക്ക് അറിയത്തില്ല എന്താന്ന്. നേരിട്ടത് ഒടുക്കത്തെ ലുക്കാണ് കാണാൻ. ഡോണ്ട് വൈ ഫോണിൽ ഇങ്ങനെ കാണുന്നത്. ഓ മൈ ഗോഡ്. ശരിക്കും എന്തോ ഈ തെർമോക്കോള് ചാടിച്ചിടും പോലെ. എടാ ഗുഡ്. സോ ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോകും. 12:45 ബസ് വരും നമ്മൾ ബാനോഫിലേക്ക് കൊണ്ടുവിടാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകും. ഇവിടെ സുഖമായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും ഉണ്ട്. ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അവരുണ്ടെങ്കിലും ഇങ്ങനെ എപ്പോഴും മിണ്ടാനൊന്നും ആരുമില്ല. ലൈക്ക് ഞാനായി ജോലിക്ക് പോകുന്നു, വന്നിരുന്നിട്ട് പഠിക്കുന്നു.
അങ്ങനെ പോവല്ലേ. അപ്പം ഇത് ശരിക്കും അടിപൊളിയായിരുന്നു. ശരിക്കും അടിപൊളി എന്ന് വെച്ചിട്ട് അടിപൊളിയായിരുന്നു. ഇവിടെ 2 കൊളീഗ് നമ്മൾ ടീച്ചർ പോലത്തെ ആൾക്കാരുണ്ട്. അവരുടെ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ജനൽ ടീച്ചർ നമ്മുടെ നാട്ടിലെ ടീച്ചേഴ്സോ അല്ലെങ്കിൽ അങ്ങനെ ആരും പോലും ഒന്നും അല്ല. Ich habe verschiedene Nationalitäten oder Land kennengelernt. Und wenn mit meinem Kopfzug und weil ich bin schwach oder komme aus Afrika, es ist immer schwierig mit Leuten einfach spielen oder sprechen. Ja. Aber ich habe bemerkt, dass hier es war sehr nett und ich vermisse es so. Im Februar sehen wir uns das nächste Mal. Das war das erste Mal. Du hast noch ganz viele Seminare. Ja. Wir freuen uns. Ja. Danke. Und du kannst immer uns eine E-Mail schreiben oder anrufen. Wir sind im Büro. Danke. Könnt ihr alle. Ja. Dankeschön. Ja, gerne. Danke. And I like your ring here. Cheers. Miss you. Cheers. Miss you, Janet and Isa. Bye bye. So, നമ്മളിപ്പോൾ ഇനി ഫുഡ് കഴിക്കാനായിട്ട് പോകണം. യെസ്, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പോഴും ഇവിടെ സ്നോ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹായ്. പക്ഷേ ഇപ്പം കുറച്ചൊരു കുറവ് വന്നു. ലൈക്ക് സൂര്യൻ വന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂര്യൻ ഉദിച്ചു രാവിലെയായി. അപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ ഉരുകിപ്പോയി, മനസ്സിലായോ? കുറേയൊക്കെ ഉരുകിപ്പോയിട്ടുണ്ട് സ്നോ സൂര്യൻ വന്നതുകൊണ്ട്. പക്ഷേ ഇപ്പോഴും സ്നോ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാമായിരിക്കും, വീഴുകൊണ്ടിരിക്കുക, കണ്ണിലൊക്കെ വീഴും. ഇപ്പോഴും വീഴുകൊണ്ടിരിക്കുന്നുണ്ട്. ഇറ്റ്സ് ഓക്കെ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി വീട്ടിലേക്ക് പോകും കേട്ടോ. നമുക്ക് ലാസ്റ്റ് ലഞ്ച് എന്ന് പറയുന്നത് ഒരു സൂപ്പാണ്, വെജിറ്റബിൾ സൂപ്പ്. എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇതും എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തോ ഡെസേർട്ടാണ്. ആൻഡ് ഇത് ബ്രെഡുണ്ട്. ബ്രെഡും സൂപ്പും കൂടെ മിക്സ് ചെയ്ത് ഭയങ്കര മഞ്ഞ് കാണാൻ പറ്റുന്നുണ്ടോ? ഭയങ്കര മഞ്ഞ്, എൻ്റെ ഉടുക്കൊടുക്ക മഞ്ഞ്. ഐ മീൻ ഷോർട്സ് ആൻഡ് ടേസ്റ്റൊന്നുമില്ല. ഗുഡ്. അപ്പം നമുക്കിനി തിരിച്ച് റൂമിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്ട് പോവാണ്. എല്ലാവരും കാറിലുണ്ട്. മഞ്ഞ് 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 മഞ്ഞ്. ബൈ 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 ബൈ.